ഹലോ ഫ്രണ്ട്സ്, അപ്പം എന്താ പറയുക, ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഫുള്ള് തിരക്കിലാണ്. ഇപ്പോൾ നമ്മൾ നേരിട്ട് ക്ലാസ് പോകുന്നതിനെക്കാട്ടും ഏറ്റവും കൂടുതൽ പ്രഷറാണ് ഓൺലൈൻ ക്ലാസ് എന്ന് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ, അസൈൻമെൻറ്റ് അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാൻ പറ്റില്ല. മാക്സിമം നല്ല രീതിയിൽ അൺബോക്സിങ് ടെക് പരമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മാക്സിമം അപ്പോൾ എത്തിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒന്ന് ഭയങ്കര ഒരു അടിപൊളി ടോപ്പിക് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയും വില കൂടിയ ഒരു ഐറ്റം ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഇതുവരെ അൺബോക്സ് ചെയ്തില്ല. എൻ്റെ ഫസ്റ്റ് അൺബോക്സിംഗ് ആണ് ഇത്രയും വില കൂടിയ ഒരു ഐറ്റം. ഇനി ഭാവിയിൽ വരും, പക്ഷേ ഇത്രയും ഇതിൻ്റെ അൺബോക്സിൻ്റെ എന്താ പറയുക, ആ ഒരു അതിൻ്റെ ശേഷം വരുന്ന ഏറ്റവും വില കൂടിയ ഒരു ഐറ്റം ആണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അതും ഒരു ഹെഡ്സെറ്റ്, ഒരു കിട്ടിയ ഹെഡ്സെറ്റ് എന്നൊന്നും പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അതിൻ്റെ പ്രൈസൊക്കെ ഞാൻ വീടിൻ്റെ ലാസ്റ്റേ പറയൂ. ഞാൻ ഏകദേശമുള്ളൊരു പ്രൈസേ തമ്മിൽ പറഞ്ഞുള്ളൂ. അപ്പോൾ കറക്റ്റ് വീഡിയോൻ്റെ എന്താ പറയുക, അവസാനമായിട്ട് ഞാൻ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ മറക്കാതെ പെട്ടെന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. സോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സൺ സെവൻ, ഇറ്റ്സ് മീ സച്ചിൻ. സോ നമുക്ക് ആ ഒരു എന്താ പറയുക, ഈ ഒരു ബോക്സ് ഇത് അൺബോക്സ് ചെയ്തൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ബോക്സ് നല്ലൊരു ക്വാളിറ്റി ഒരു ബോക്സ് തന്നെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഹെഡ്സെറ്റ് ഇട്ട് വെക്കാനുള്ള ഒരു ബോക്സാണ്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോകുകയാണെങ്കിൽ ആകെ വരുന്നത് ഇതിൻ്റെ ഒരു ഓക്സ് കേബിൾ മാത്രമാണ്. ഓക്കെ, നമുക്കിത് ഓക്സ് കുത്തി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, സാധാ ഓക്സ് കേബിൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ. നമ്മൾ ഒന്ന് ഹെഡ്സെറ്റിലേക്കും കൊടുക്കും, ഒന്ന് നമ്മളുടെ ഫോണിലേക്കോ അല്ലെ നമ്മൾ കാറിലൊക്കെ ആണെങ്കിലോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓക്സ് കേബിൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ ഇതിൻ്റെ പുറത്തൊന്നും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ, ജസ്റ്റ് ഒന്ന് ഉള്ളിൽ നോക്കാം. ഇപ്പോൾ ഞാൻ ഇത് പൊടിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം, ഹാൻഡിൽ വിത്ത് കെയർ. അതേപോലെ നമ്മളുടെ എന്താ പറയുക, ഇത് ചാർജ് ചെയ്യാനുള്ളൊരു എന്താ പറയുക, ചെറിയൊരു പിന്ന് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കേബിളും വരുന്നുണ്ട്. കേബിൾ എന്ന് പറഞ്ഞാൽ ഇത് അതും ടൈപ്പ് സി കേബിളാണ് നമുക്ക് ഈ ഒരു ഹെഡ്സെറ്റ് ചാർജ് ചെയ്യാൻ വരുന്നത്. ഇവിടെ സോണി എന്ന് പറഞ്ഞിട്ടൊരു ഇത് എംബ്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുക. പിന്നെ നമുക്ക് ഓക്സിലേക്ക് കൊടുക്കാനും ഇത് വേണം യൂസ് ചെയ്യാമെന്ന് തോന്നുന്നു. പിന്നെ കാര്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ അതാ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഡിസൈൻ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രത്യേക ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഹെഡ്സെറ്റിലേക്ക് വരാം. ഹെഡ്സെറ്റ് ഒരു മാരക ഐറ്റാണ്, ഞാൻ വെച്ച് നോക്കി അപാര സൗണ്ട് ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ പോകും തോറും ഒക്കെ ഞാൻ ഓരോന്ന് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെഡ്സെറ്റ് വരുന്നത്, സോണീൻ്റെ ഒരു കിടില ഹെഡ്സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റേ പറയൂ, അത് കേട്ട് നിങ്ങൾ ബോധം കെട്ട് വരുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മ ഒരു പ്രൈസാണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗോൾഡൻ ഒരു ബാഡ്ജിങ്ങോട് കൂടി സോണി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടാണ്. എം ഒരു ക്വാളിറ്റി അറിയോ, ഒരു പ്രൊഫഷണൽ എന്താ പറയുക, ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, രണ്ട് സൈഡിലുണ്ട് തോന്നിട്ടോ. ഇത് ചാർജ് ചെയ്യാനല്ല, ഓക്കെ ഇത് സ്പീക്കറിൻ്റെ എന്തോ ഒരു സെറ്റപ്പാണ്. ഇതൊന്ന് ചാർജ് ചെയ്യാനുള്ളതല്ല, ചാർജ് ചെയ്യാനുള്ളത് നമുക്ക് ഇവിടെ താഴെയാണ് വരുന്നത്. ഓക്കെ, അതേപോലെ ഇതിൽ നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചറുകൾ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഇവിടെ എക്സ്ട്രാ ഒരു ഇത് കൊടുത്തിട്ട് വയർലെസ് അല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പവർ ബട്ടണാണ്. ഇത് നമുക്ക് മാനുവൽ കസ്റ്റം മോഡുകൾ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫീച്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ നേരെ സ്പെക്കുകളിലേക്ക് പോകാം. അപ്പം നിങ്ങൾ കൃത്യമായുള്ള അൺബോക്സിങ് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് കുറേയേറെ സ്പെക്കുകളുണ്ട്, കുറേയേറെ ഫീച്ചേഴ്സുള്ളൊരു ഹെഡ്ഫോണാണ്. കാരണം അത്രത്തോളം റേറ്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, കറക്റ്റായിട്ടുണ്ട് ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞത്. ഞാനിതൊരു ഡയറിയിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് പെട്ടെന്ന് എനിക്ക് ഓർത്തെടുത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ പോയിൻറ്റുകൾ നോട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പെക്കിലേക്ക് പോകാനാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ മോഡൽ നമ്പർ ജസ്റ്റ് ഒന്നും കൂടി ഓർമ്മിപ്പിച്ച് തരാം. സോണി WH-1000XM4 എന്നാണ് ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ മോഡൽ നെയിം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സ്പെക് വൈസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇതിൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇൻഡസ്ട്രി ലീഡിംഗ് ഡിജിറ്റൽ നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറയുന്നുണ്ട്. അതായത് ഏതൊരു എൻവയോൺമെൻറ്റിലായാലും നമുക്ക് ഫുൾ ക്ലാരിറ്റി സൗണ്ടായിരിക്കും കിട്ടുക. അതിപ്പോൾ നമ്മൾ കോളൊക്കെ ചെയ്യുമ്പോൾ പക്ക നോയ്സ് ക്യാൻസലേഷൻ പെർഫെക്റ്റ് ആയിരിക്കും. അതായത് അതിൽ അഡീഷണൽ മൈക്രോഫോണ് അവർ അവൈലബിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഐസൊലേറ്റിംഗ് സൗണ്ട്, അത് അസിസ്റ്റ് ഐസൊലേറ്റിംഗ് സൗണ്ട് വൈൽ ടേക്കിംഗ് നമ്മൾ ഫോൺ എടുക്കുമ്പം പുറത്തു നിന്നുള്ള വേണ്ടാത്ത കാറ്റിൻ്റെയും മഴേൻ്റെയും ഒച്ചയ്ക്ക് അത് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്തിട്ട് അത് വേർപെടുത്തും. അതാണ് ഈ ഐസൊലേറ്റിംഗ് സൗണ്ട് എന്ന് പറയുന്നത്.
പിന്നെ ഫോൺ ക്വാളിറ്റി കട്ടക്ക് ഇമ്പ്രൂവ് ആയെന്ന് അവർ ഇതിൽ പറയുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഫ്രീക്വൻസി സൗണ്ട് ഉണ്ട്, അതായത് മിഡ് റേഞ്ചും ഹൈ റേഞ്ചും ഫ്രീക്വൻസി സൗണ്ട് ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു കൺട്രോളിങ് തന്നെ ഇതിൽ വരുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇതിൻ്റെ എൻജിനീയറിംഗ് ബെറ്റർ നോയ്സ് ക്യാൻസലേഷൻ ആണ്. അതായത് ഇതിന് ഡ്യുവൽ നോയ്സ് സെൻസർ ടെക്നോളജിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ട് നമ്മളുടെ ഹെഡ്സെറ്റിൻ്റെ ഭാഗത്തും രണ്ട് സ്പീക്കറോളം കൊടുത്തിട്ടുണ്ട്, ഓക്കെ, രണ്ട് മൈക്രോഫോണോളം കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ സൗണ്ട് ക്യാപ്ചർ ചെയ്യും. ഈ നമ്മൾ ഫോണിലൊക്കെ കോൾ ചെയ്യുന്ന സമയത്ത് സൗണ്ട് ക്യാപ്ചർ ചെയ്തിട്ട് ഇത് പാസ് ചെയ്യും ഒരു എച്ച് ഡി നോയ്സ് ക്യാൻസലേഷൻ പ്രോസസ്സർ Q1 എന്നുള്ളൊരു ഇതിലൂടെ അവർ പാസ് ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുറത്തുള്ള നോയ്സൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ ഈ മൈക്ക് യൂസ് ചെയ്ത് സംസാരിക്കുന്ന പോലെ അത്രയും ക്ലാരിറ്റി ആയിട്ടുള്ള നോയ്സ് ഈ Q1 എന്നുള്ള ആ ഒരു ചിപ്പ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഒരു പക്ക നോയ്സ് ആയിരിക്കും നമുക്കതിൽ നിന്ന് തരിക. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ സുപ്പീരിയർ കോൾ ക്വാളിറ്റിയാണ്. അതായത് ഇതിന് വോയിസ് പിക്കപ്പ് വരുന്നുണ്ട്. അതേപോലെ 5 ബിൽഡ് ഇൻ മൈക്രോഫോൺ ആണ് വിത്ത് അഡ്വാൻസ്ഡ് ഓഡിയോ സിഗ്നൽ പ്രോസസ്സിംഗ്. അപ്പോൾ 5 മൈക്രോഫോണോളം ഇതിലും ഇൻബിൽഡ് ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിനായിട്ട് അവർ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു ഓവറോൾ ഇതിൻ്റെ കോൾ ചെയ്യുമ്പോഴുള്ളതാണ്. ഇനി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സ്പീക്ക് ടു ചാറ്റ് ടെക്നോളജി. അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു കോൾ വന്ന് വർത്തമാനം പറയുകയാണെങ്കിൽ ഹെഡ്സെറ്റ് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്തിട്ട് അത് പോസ് ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഒരു മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കോൾ വരുന്നത് വെച്ചാൽ ആ മ്യൂസിക് അത് ഓട്ടോമാറ്റിക് പോസ് ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള കോൺവെർസേഷൻ നടക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഫോണിൽ കയറി അത് പോസ് ചെയ്യണം എന്നിട്ട് കോൾ എടുക്കണം എന്നുള്ള അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു ടെക്നിക് കൊണ്ട് ഒഴിവായി കിട്ടും. പിന്നെ പറയാനുള്ളത് ഇതിൽ നമ്മുടെ ആമസോൺ അലക്സ ബിൽഡിനായിട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് അലക്സ യൂസ് ചെയ്തിട്ട് മ്യൂസിക് കേൾക്കാനും അത് അല്ലാതെ ഇൻഫർമേഷനൊക്കെ കിട്ടാനും അലക്സ നമ്മളെ സഹായിക്കും. പിന്നെ ആംബിയൻറ്റ് സൗണ്ട് കൺട്രോൾ, അതായത് നമ്മളുടെ വേണ്ടാത്ത സൗണ്ട് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് വേണ്ട നോയ്സ് മാത്രം അത് കൃത്യമായിട്ട് എത്തിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ലിസൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വർത്താനമൊക്കെ പറയുമ്പോൾ വേണ്ടാത്ത നോയ്സൊക്കെ അത് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് വേണ്ട നോയ്സ് മാത്രമേ അത് കേൾക്കൂ. പിന്നെ ക്വിക്ക് അറ്റൻഷൻ മോഡ്, അതായത് നമ്മളുടെ ഈ ഒരു ഹാൻഡ് നമ്മളുടെ റൈറ്റ് ഇയർ കപ്പിൻ്റെ അവിടെ വെക്കുക, ഓക്കെ. അങ്ങനെ എന്ത് അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്നുള്ളൊരു കോൺവെർസേഷൻ അത് സഹായിക്കും. പെട്ടെന്നൊരു കോൾ വരുമ്പോൾ നമ്മൾ ഈ റൈറ്റ് ഇയർ കപ്പ്, അതായത് ഹെഡ്സെറ്റിൻ്റെ ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് വിരൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കോൺവെർസേഷന് സഹായിക്കും. അതാണ് നമ്മുടെ ക്വിക്ക് അറ്റൻഷൻ മോഡ് എന്ന് പറയുന്നത്. പിന്നെ അപ്സ്കെയിൽസ് കംപ്രസ്ഡ് ഡിജിറ്റൽ മ്യൂസിക് ഫയൽസ്, അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ ഡിജിറ്റൽ സൗണ്ട് എൻഹാൻസ്മെൻറ്റ് എൻജിൻ, അതായത് വിത്ത് എഡ്ജ് AL എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവർ സോണി മ്യൂസിക്കുമായിട്ട് ഈ എഡ്ജ് AL എന്ന് പറഞ്ഞിട്ടുള്ളൊരിത് ലിങ്കായി കിടക്കുന്നുണ്ട്. അപ്പോൾ സോണി മ്യൂസിക് സ്റ്റുഡിയോ ടോക്കിയോ ആയിട്ടുള്ളതാണ് ഇവർ ലിങ്കായി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മ്യൂസിക് ഫയൽസൊക്കെ ഡിജിറ്റൽ നല്ല രീതിയിലുള്ള മ്യൂസിക് ഫയൽസൊക്കെ ഈ ഒരു ഹെഡ്സെറ്റിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. അതിന് നമ്മളൊരു ആപ്പ് യൂസ് ചെയ്യണം, അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ പ്രോപ്രിയേറ്ററി ടെക്നോളജി ഫോർ പ്രീമിയം സൗണ്ട്, അതായത് 40 mm ഡ്രൈവേഴ്സ് വിത്ത് ലിക്വിഡ് ക്രിസ്റ്റൽ പോളിമർ, അതായത് LCP. അതായത് അതെന്താണെന്ന് ചെയ്യാന്ന് വെച്ചാൽ നല്ല റേഞ്ചിലുള്ള ഫ്രീക്വൻസിനെ പ്രൊഡ്യൂസ് ചെയ്യും, ഓക്കെ. ഈ 40 mm LCP നല്ല റേഞ്ചിലുള്ള ഫ്രീക്വൻസി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ഫ്രീക്വൻസി ആകുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിനാണ് അവരത് യൂസ് ചെയ്ത്. പേഴ്സണലൈസ്ഡ് ലിസണിങ് എക്സ്പീരിയൻസ്, അതായത് അഡാപ്റ്റീവ് സൗണ്ട് കൺട്രോളാണ് ഇതിൻ്റെ ചെയ്യുന്നത്. അതായത് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ബിഹേവിയറും ലൊക്കേഷനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട് അത് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആയിക്കോളും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫീച്ചർ വരുന്നത്. പിന്നെ സ്മാർട്ട് ലിസണിങ് ബൈ സെൻസ് എഞ്ചിൻ, അതായത് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്യും നമ്മളുടെ ആക്ടിവിറ്റി. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഓടിപ്പോവൊക്കെ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണെങ്കിലും ആ ഒരു ഡിറ്റക്ഷനിൽ നമുക്ക് വേണ്ട നോയ്സ് ക്യാൻസലിംഗ് എഫക്റ്റുകളൊക്കെ അത് ഓട്ടോമാറ്റിക് തന്നെ ആ ഹെഡ്സെറ്റ് കൊടുക്കും. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ വെയറിംഗ് ഡിഫെക്ഷൻ ആണ്. നമുക്ക് ഡിഫെക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫീച്ചർ ആട്ടോ, ഡിഫെക്ഷൻ അല്ല വെയറിംഗ് ഡിഫെക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഹെഡ്സെറ്റ് ഇപ്പോൾ അയക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ കേൾക്കുന്ന പാട്ട് നിൽക്കും. നമ്മളെ ആ ഹെഡ്സെറ്റ് തിരിച്ചിട്ടാൽ ആ പാട്ട് പിന്നെയും പ്ലേ ചെയ്ത് തുടങ്ങും. അതൊരു കിഡിലായിട്ടാണ്. നമ്മൾ ഹെഡ്സെറ്റ് അയക്കുമ്പോൾ പാട്ട് നിൽക്കുക, ഹെഡ്സെറ്റ് ഇടുമ്പോൾ തിരിച്ച് പാട്ട് കേൾക്കുക, അങ്ങനത്തെ ഒരു ഫീച്ചറും കൂടി ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇതിൻ്റെ പവറാണ്. ഇതിൻ്റെ ചാർജ് നമുക്ക് 30 hour ബാറ്ററി ലൈഫാണ് പറയുന്നത്. അതായത് ഡെയിലി ഒരു അടുപ്പിച്ച് യൂസ് ചെയ്യണം നമുക്ക് 30 hour ബാറ്ററി ലൈഫ് കിട്ടും. അതന്നെ കുറച്ച് മെല്ലെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് 2-3 months ഒരു മാസത്തോളമൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് വരുന്നത് നല്ല രീതിയിലുള്ള ക്വിക്ക് ചാർജാണ്, പെട്ടെന്ന് ചാർജ് കയറാൻ, അതൊരു വലിയൊരു കാര്യമാണ്. അതായത് 5
മണിക്കൂർ നമുക്ക് കിട്ടും. വെറും 10 മിനിറ്റ് ചാർജ് ചെയ്താൽ മതി, നമുക്ക് 5 മണിക്കൂറോളം ഈ ഒരു ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക ടൈപ്പ് സി കേബിളാണ്. അപ്പോൾ അത് അടിപൊളി കാര്യമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കേബിൾ ഫീച്ചറും കൂടിയാണ് അവർ ഈ ഹെഡ്സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ടച്ച് സെൻസർ കൺട്രോൾ, അതെന്ന് വെച്ചാൽ നമുക്ക് പോസ് സ്കിപ്പ് ചെയ്യാൻ, പ്ലേ ചെയ്യാൻ, വോളിയം കൺട്രോൾ ചെയ്യാൻ, അസിസ്റ്റൻറ്റിനെ ആക്ടിവേറ്റ് ചെയ്യാൻ, പിന്നെ ഫോൺ കോളിന്, ഇതിനൊക്കെ നമുക്ക് ടച്ച് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ഒരു കിട്ടിൽ ഐറ്റം തന്നെയാണ്. പിന്നെ സീംലെസ് മൾട്ടിപ്പിൾ ഡിവൈസ്, അത് നമുക്ക് ഇഷ്ടംപോലെ കണക്ട് ചെയ്യാൻ അവർ പറയുന്നുണ്ട്. പക്ഷേ അവർ പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ, നമുക്ക് 2 ബ്ലൂടൂത്ത് വരെ ഈ ഫോൺ ഹെഡ്സെറ്റുമായിട്ട് കണക്ട് ചെയ്യാം, അതായത് 2 ഫോണും ഒരു സമയത്ത് ഈ ഹെഡ്സെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കാമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അടുത്തൊരു ഫീച്ചർ നോക്കുകയാണെങ്കിൽ, ഫീച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഇതിനൊരു കേബിൾ കൊടുത്തിട്ടുണ്ട്. ആ കേബിൾ വെച്ചിട്ട് നമുക്ക് വയേർഡായിട്ട് പാട്ട് കേൾക്കാൻ പറ്റും. ബ്ലൂടൂത്ത് അല്ലാതെ വയേർഡ് വെച്ചിട്ട് കണക്ട് ചെയ്യും. ഒരു ഓക്സ് കേബിൾ അവർ ഓൾറെഡി അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് ഇതിനൊരു ആപ്പിനെ കുറിച്ചാണ്. പ്ലേ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, സോണി അങ്ങനത്തെ ഒരു വലിയൊരു ആപ്പ് കിട്ടാനുണ്ട്. അപ്പോൾ ആ ആപ്പ് വെച്ചിട്ട് നമുക്ക് ഈ എന്താ പറയുക, ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ട് ഈ ഹെഡ്സെറ്റിനെ ഫുൾ ഇക്വലൈസ് ചെയ്യാം, ഫുള്ള് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിൻ്റെ നോയ്സൊക്കെ നമുക്ക് ഫോണിൽ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചറും ഈ ഒരു ഹെഡ്സെറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെഡ്സെറ്റിനെ കുറിച്ച് പറയാൻ ഇത്രമാത്രം കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞത് മൊത്തത്തിൽ എനിക്ക് പഠിച്ചിട്ട് പറയാനുള്ള ഒരു ഇതില്ല, കാരണം അത്രത്തോളം ഫീച്ചർ നിങ്ങൾ തന്നെ ഇപ്പോൾ കേട്ടല്ലേ. അപ്പോൾ മനസ്സിലാവുന്ന രീതിയിലൊക്കെ എഴുതി വെച്ചിട്ട് കൃത്യമായത് ഇതെന്നാണ് നിങ്ങൾക്ക് നോക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് ഇതിനൊരു പ്രൈസാണ്. ഇത് അത് പറയാം. അതിൻ്റെ മുന്നേ ഇത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കേണ്ട ഈ ഒരു ഹെഡ്സെറ്റ് ഞാൻ വാങ്ങിയതാണ്, അത് ഞാൻ വാങ്ങിയതല്ല. എൻ്റെ ഒരു ചങ്ക് മച്ചൻ്റെ എൻ്റെ ഒരു കട്ട ചെങ്ങായി ഉണ്ട്. അപ്പോൾ അവൻ എനിക്ക് ഒന്ന് കൊണ്ടു തന്നതാണ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് വലിയൊരു താങ്ക്സ് മച്ച. അപ്പോൾ അവന് എന്താ പറയുക, അവൻ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നെ നടന്നത്, ഒരു അൺബോക്സിങ് വീഡിയോ നടന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രൈസ് നോക്കാം. ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നോക്കുമ്പോൾ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന പോലെ 30,000 rupees ആണ് ഈ ഒരു ഹെഡ്സെറ്റിന് കാണുന്നത്. ഈ സോണിൻ്റെ ഒരു ഹെഡ്സെറ്റിന് 30,000 rupees ആണ്. അതിപ്പോൾ എന്തോ നമ്മളുടെ ഈ ഒരു ടൈമിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് 24,000 to 25,000 നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിലാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. ഒരു വലിയൊരു അൺബോക്സിംഗ് ആണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നടത്തിയത്. അപ്പോൾ ഇനിയും എന്താ പറയുക, ഭാവിയിലേക്ക് പോകുമ്പോൾ നല്ല നല്ല വലിയ പ്രൊഡക്ട്സുകളൊക്കെ കിട്ടി നല്ല രീതിയിൽ അൺബോക്സിംഗ് ഒക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ വെച്ചാൽ നല്ല രീതിയിൽ അൺബോക്സിങ് ഒക്കെ ആണെങ്കിൽ ചാനലിട്ടൊരു കാര്യമില്ല, കുറേ ടെക്ക് വ്ളോഗ് പരമായിട്ടിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് അൺബോക്സിങ് ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ അത്രമാത്രം ഇതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും പ്രധാനമായി നിങ്ങൾ താഴെ ചോദിക്കുന്നത് സബ്സ്ക്രൈബ് ബട്ടൺ ഞങ്ങളുടെ തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടി എന്നെ ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ല, ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ഇറ്റ്സ് മീ സച്ചിൻ സൈനിങ് ഔട്ട്.